हाई फ्रेंड्स या डिस्कस परप्पलव टॉपिक अब परप्पलव विस्तीर्ण परपि अलव अब नमुक पढ़ान अंजाम क्लास अंजाम क्लास परपि अलव चाप्टर अब मेन पर चतुर समचर परप्पलवे मेन पर चाप्टर वैचे आ चाप्टर मेन पी एस रिलेटेड प्रतीक्ष अंजाम क्लास चाप्टर परपि अलव अब ई चाप्टर नाम पढ़ी चतुर अलग समचर चतुर समचर अगर परपि अलव पढ़ी परपि अलव परप्पलव परप्पलव कुमें विस्तीर्ण पढ़ी अब इच्छ कल मेटा नरचे अस्तीर्ण पेरे पर अगर परपि अलव परप्पलव पर अब ए मूं पेरू मनसो अब या चर वरच इंटे परप्पलव अब ई लेंत नीलम नीलम अलग लेंत लेंत अलग नीलम एलो नोट अदल लेंत नमुक ब्रेड्त ई मेषरमेंट ब्रेड्त अलग वीति नी डोटे बी लेंत एलो ब्रेड्त बी आईट नीलम वीति इन डोटे ओके अब इन परप्पलव उद्देशिक परपि अलव इलावे परप्पलव परपि अलव परप्पलव उद्देशिक परप्पलव ओके अलग एरिया ओके इन इन मेषरमेंट परप्पलव नीलम इंटू वीति लेंत इंटू ब्रेड्त नीलम इंटू वीति नमुक परप्पलव का लेंत इंटू ब्रेड्त ओके अत्र मनस नमुक नीलम वीति सिंपल गुणी नरप्पलव इन इंटे परप्पलव पर चुटव मेषरमेंट कूड़ी पर चुटव चुटव पेरी नमक चुटवे चुटव अब इवे नी लेंत प्लस इत प्लस लेंत प्लस इवे लेंत अब चुट कूड़ी आड्डा चुटव अब ना सिंपल फोर्मुल उपयोग सेंटो अब एल प्लस एल टू इंटू एल अल बी प्लस बी टू इंटू बी अू इंटू एल प्लस बी अलग टू इंटू नीलम प्लस वीति इन ना चुटव फोर्मुल टू इंटू एल प्लस बी टू इंटू नीलम प्लस वीति ऐनो अदान चुटव का फोर्मुल और चतुर अदे समचर वर समचर प्रत्येक समचर इवे या कंसीडर समचर विचार समचर आमुक पर एल सैड लेंत अलव इवड़ कलव अवड़ कम इन परप्पलव का परप्पलव परप्पलव सम ए प्लस ए प्लस ए सोरी परप्पलव ए इंटू ए नीलम इंटू वीति अब नीलम इंटू वीति इवे नीलम वीति अब ए इंटू ए अब ए स्क्वय वशं स्क्वय सैड स्क्वय सैड स्क्वय अलग वशं स्क्वय ए स्क्वय परप्पलव समचर समचर इन अदल चुटव पर चुटव का फोर्मुल एंटे आड्डा इत प्लस इत प्लस इत प्लस इत अगर आड्डा ए प्लस ए प्लस ए प्लस ए अब ना प्रावश्यम ऐने कूट अब ना इंटू ए अदान चुटव का फोर्मुल अत्र क्यों मनसू विश्वसू आदि चौदह पद सेंमीटर नीलों एट सेंमीटर वीडियो चतुर परप्पलव एत्र चतुर सेंमीटर सिंपल चौदह सिंपल चौदह वरालो इवे नीलों तुम वीति अगर परप्पलव एत्र परप्पलव का फोर्मुल नमक परप्पलव समम नीलम इंटू वीति चतुर परप्पलव का फोर्मुल अब नीलम तुम पद वीति तुम एट अब पद इंटू एट
चतुरश्र स्क्वयर चतुर परपड़ वे चोदान वशंमीटर वीतानी परपड़ एत्र चतुर अल वशंटे एल वशंटा चतुर चतुर नीला वीति अट इंटू एट अलग एल वर्ष चतुर समचर अब परपड़ा फोर्मुला वशं स्क्वय अलग ए स्क्वय अवड़े एट इंटू ए चिंतो ए चतुर अब नीला वीति एट इंटू एट एत्र स्क्वय अरुपत् सेंटीमीटर स्क्वय परपड़ वह मनसो इन नेक्स्ट चो चतुर परपड़ तुम्हारा चतुरश्र सेंटीमीटर नीलम पन्द्रे सेंटीमीटर आया वीति एत्र चोद अब परपड़ एत्र चतुर परपड़ तुम्हूटीमीटर स्क्वय अब नीलम इंटू वीति परपड़ नीलम इंटू वीति तुम्हूटी आ नीलम पन्ा पन्े इंटू वीति तुम्हूटी आ अब अति वीति काीति का मूटी आने पन्द्रे हरचा इंजु पन्े इंजुपे सवती अपति डिवीशन आरे हर पन्े नोकिए रो हर पू रीवन नंबेस रोट संख्य रो हरबू प्रावश्यम ना बाकी पदा अब पदा रू एट प्रावश्यम पन्े रू आवश्यम नापत्ते हरण आमक आ वीति एट सेंटीमीटर सेंटीमीटर अब अदी वीति नीला परपड़ तुम्हें वीति पन्चा अब नीलम चोले अब वीति नीलम का नामें परपड़े नीलम नीलम वीति वीति अगर ई रीतील इन मत चौद्यमचर परपड़ मुपति चतुरश्र सेंटीमीटर समचर वश ते नीला चोद समचर पर परपड़ एत्र समचर अरपड़ मुपति आरान उ अब एश का परपड़ का फोर्मुला ए स्क्वय वश एल वशं एनु अब वश ते स्क्वय ए स्क्वय मुपति आो एूट मुपत् मुपत् आ आगे इन चिंता मे मुपति वश स्क्वय ए स्क्वय मुपति अब आक्वय मुपत् अब नमुक सिंपाइट वशंमीटर ओके इन इतने कुछ क्वस्टनसूम का फिगे परपान नमक बुद्धिमुटी एंत फिगर आेपल का പക്ഷെ എളുപ്പമാണ് നമ്മൾ എന്ത് ചെയ്യും ഇതിനെ നമുക്ക് അറിയാവുന്ന രീതിയിലേക്ക് മാറ്റി ചെയ്യാം അപ്പോൾ നമ്മൾ നോക്കിയേ ഇപ്പോ ഈ ഫസ്റ്റ് നമ്മൾ ഈ എക്സാമ്പിൾ ആണ് നോക്കാം അപ്പോൾ ഇതിന്റെ ഏരിയ ആണ് കാണുന്നത് ല്ലേ അപ്പോൾ അതായത് ഇതിന്റെ പരപ്പളവ് കാണാൻ വേണ്ടി ആദ്യം ഇതിനെ നമുക്ക് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കാം അപ്പോൾ നമുക്ക് ഇത് രണ്ട് ചതുരങ്ങളായിട്ട് കിട്ടിയല്ലോ ഇവിടെ ഒരു ചതുരം കിട്ടി ഇവിടെ ഒരു ചതുരം കിട്ടി ഇപ്പോൾ ഈ രണ്ട് ചതുരങ്ങളുടെ അതേ പരപ്പളവ് സെപ്പറേറ്റ് കണ്ട് രണ്ടും കൂടി ആഡ് ചെയ്ത് ഇതിന്റെ മൊത്തം പരപ്പളവ് കിട്ടുമല്ലോ नीलम इंटू वीति नीलम पत्या वीति मूंदा अब नमक इतना पत् इंटू मूंदा परपड़ का पत् इंटू मूंदा अभी मुपद
ഇത്രയും പോർഷന്റെ പരപ്പളവ് അപ്പോൾ കിട്ടി. അതേപോലെ തന്നെ ഇതിന്റെ പരപ്പളവ് കിട്ടണം. നമുക്ക് ഇവിടെ നോക്കിയേ നീളം അറിയോ, ഇവിടെ നിങ്ങളുടെ ഉള്ള ലെങ്ത് ആണ്, അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അറിയില്ല. വീതി അറിയാം, രണ്ടാണെന്ന് അറിയാം. അപ്പൊ നീളം കാണാൻ വേണ്ടിട്ട് നമുക്ക് ഇവിടെ ഒരു പ്രൂവ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ വരെയുള്ള ലെങ്ത് എത്രയാണ്? 6 സെന്റിമീറ്റർ ആണ്. ഇവിടെ മുതൽ ഇതുവരെയാ നോക്കിയേ, ഇവിടെ മുതൽ ഇതുവരെ പറയുന്നത് ഇത് തന്നെയല്ലേ, ഈ ലെങ്ത് തന്നെയാണ് ഇവിടെ നിങ്ങളുടെ ഉള്ള ലെങ്ത് വരിക. അപ്പൊ ഇവിടെ നിങ്ങളുടെ 3 ആണെന്ന് അറിയാം. അപ്പൊ ഇവിടെ മുതൽ ഇതുവരെയുള്ള ലെങ്ത് 3 ആണെന്ന് അറിയാം. അപ്പൊ ഇത് മൊത്തം 6 ആണ്, ഇത്രയും പോർഷൻ 3 ആണ്. അപ്പൊ ബാക്കി ഇത്രയും എന്ന് പറയുമ്പോ 6 - 3, 6 - 3 എന്ന് പറയുമ്പോ ഇത് എത്ര വരും? 6 - 3 3 ആണെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോ ഇത്രയും പോർഷൻ ആണ് 3, അത് തന്നെയായിരിക്കും ഇവിടെ നിങ്ങൾക്ക് വരിക. അപ്പൊ ഇത്രയും പോർഷൻ 3 ആണ്, അപ്പൊ ഇത് മൊത്തം 6 ആണെന്ന് നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് 6 നിന്നും ഈ 3 പോയ ബാക്കി 3 ആയിരിക്കും ഇവിടെ. അപ്പൊ നമുക്ക് ഇവിടെ നീളം കിട്ടി, വീതിയും കിട്ടി. അപ്പൊ ഇതിന്റെ ഏരിയ കാണാലോ, ഇതിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് എന്ത് ചെയ്താൽ മതി? 3 × 2, നീളം × വീതി എന്ന് പറയുമ്പോൾ 3 × 2 നമുക്ക് എത്ര കിട്ടി? 6 ആണ് കിട്ടി. അപ്പൊ ഈ ഫിഗറിന്റെ മൊത്തം പരപ്പളവ് എത്രയാണ്? ഈ 30 + 6 ആയിരിക്കും. 30 + 6 അതായത് 36 ആയിരിക്കും ഇതിന്റെ മൊത്തം പരപ്പളവ്, സെന്റിമീറ്റർ സ്ക്വയർ. ഒക്കെ സെന്റിമീറ്റർ അല്ലേ, അപ്പൊ നമുക്ക് എത്ര വരെ സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ അങ്ങനെ ചെയ്യാം. ഇനി ഈ എക്സാമ്പിൾ നോക്കിയേ, ഇതിലെങ്ങനെ വരുന്നത്? ഇതിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ വെച്ച് കട്ട് ചെയ്തു. അപ്പൊ നോക്കുമ്പോ നോക്കിയേ, ഇവിടെ ഈ റെക്ടാങ്കിൾ, ഈ ചതുരം നോക്കുമ്പോ ഇവിടെ 8 ആണ് നീളം വരുന്നത്, വീതി എത്രയാണ് ഉള്ളത്? 2 ആണ് തന്നിട്ടുള്ളത്. അപ്പൊ ഇത് മൊത്തം എത്രയായിരിക്കും? 8 × 2 = 16, 16 ആയിരിക്കും. ഇനി ഇതോ, ഇതും കൂടി ആഡ് ചെയ്യണം അല്ലെ. ഇതെന്ന് പറയുമ്പോ ഇവിടെ നോക്കി, ഇത് മുതൽ ഇതുവരെയുള്ള ലെങ്ത് 4 ആണെന്ന് അറിയാം. ഈ ലെങ്ത് അറിയണം, ഈ ലെങ്ത് കിട്ടാൻ വേണ്ടി ഇത് കിട്ടിയാൽ മതി. ഇതറിയോ, ഇതും തന്നിട്ടില്ല, പക്ഷെ നമുക്ക് ഇത് തന്നിട്ടുണ്ട്. ഇവിടെ മുതൽ ഇതുവരെയുള്ള ലെങ്ത് അതായത് 8 ആണെന്ന് അറിയാം. അതായത് ഇവിടെ മുതൽ ഇതുവരെയുള്ള ലെങ്ത് മൊത്തം ഇത് തന്നെയാണ് എവിടെ വരിക. ഇത് മുതൽ ഇതുവരെയുള്ള ലെങ്ത് 8 ആണെന്ന് അറിയാം. അതിൽ ഇത്രയും പോർഷൻ 3 ആണ്, ഇത്രയും പോർഷൻ 3 ആണ്. അപ്പൊ 3 × 3 = 6, ഇതും ഇതും എന്ന് പറയുന്നത് 6 ആണ്. അപ്പൊ മൊത്തം 8, 8 നിന്നും ഈ 6 കുറച്ച ഇത്രയും പോർഷൻ കിട്ടില്ലേ? കിട്ടും. 8 നിന്നും 6 കുറച്ച ഇത്രയും പോർഷൻ എന്ന് പറയുന്നത് 2, 8 - 6 = 2, ഇത്രയും 2 ആണെന്ന് അറിയാം. ഇനി ഇതിനെ കാണാലോ, നീളം ഇഞ്ചു വീതി, ലെങ്ത് ഇഞ്ചു ബ്രെഡ്ത്, 4 × 2, 4 × 2 എന്ന് പറയുമ്പോ എത്ര വരും? 8 ആണ്. മൊത്തം ഏരിയ എത്ര കിട്ടി? 16 + 8 = 24, അത്ര കിട്ടി. ഇനി ഇത് നോക്കാം. ഇതിലോ ഇതാ നമുക്ക് ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ കട്ട് ചെയ്യും, ഇവിടെ ഇവിടെ കട്ട് ചെയ്തിട്ട് കാണാൻ പറ്റുമോ നോക്കാം. ആ രീതിയിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, ആൻസറിൽ എത്തിച്ചേർന്നാൽ മതി. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യാം? ഇങ്ങനെ എടുത്തു വിചാരിക്കാം, ഇതാ ഇങ്ങനെ കട്ട് ചെയ്തപ്പോ എനിക്കിവിടെ വലിയൊരു റെക്ടാങ്കിൾ കിട്ടിയിട്ടുണ്ട്, വലിയൊരു ചതുരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചതുരം കിട്ടി, ഇവിടെ ഒരു ചതുരം കിട്ടി, അങ്ങനെ 3 ചതുരങ്ങൾ കിട്ടി. ഇതിനൊക്കെ കൂടിയിട്ടുള്ള പരപ്പളവ് കണ്ട് ഒക്കെ കൂടി ആഡ് ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടി കിട്ടും. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ ലെങ്ത് കിട്ടണം ആദ്യം. ഈ ലെങ്ത് കിട്ടാൻ വേണ്ടിട്ട് ഇത് മൊത്തം എത്രയാണെന്ന് അറിയാം? മൊത്തമല്ല, ഇത്രയും പോർഷൻ 6 ആണെന്ന്, ഇത്രയും പോർഷൻ 6 ആണെന്ന് അറിയാം. ഇതും കൂടി കിട്ടണം. ഇതെത്രയെന്ന് അറിയാം? 4 ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് ഇത് 4 ആകുമ്പോ ഇവിടെയും 4 ആയിരിക്കും. അപ്പൊ ഇത് മൊത്തം നീളം എത്രയായിരിക്കും? 6 + 4 + 6, 6 × 4 = 10, 10 × 6 = 16, 16 നീളം കിട്ടി. ഇനി വീതിയും കൂടി കിട്ടണം. വീതി എത്രയാണ്? 3 ആണ്. അപ്പൊ 16 × 3 എത്ര വരിക? 6 × 3 = 18, 8 + 1 = 4, 48, 16 × 3 എന്ന് പറയുന്നത് 48. അപ്പൊ ഇതിന്റെ പരപ്പളവ് കിട്ടി. ഇനി ഈ പരപ്പളവും കിട്ടണം. നോക്കിയേ, ഇതിന്റെ നീളം എത്രയാണ്? 4 ആണെന്ന് അറിയാം. വീതി എത്രയാണ്? ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത് ആണ്. അതാണ് അത് ഇവിടെ തന്നിട്ടില്ല, ഇവിടെ തന്നിട്ടുണ്ട്. ഇത്രയാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്, 2 ആണെന്ന് അറിയാം. അപ്പൊ 4 × 2 = 8 ആണെന്ന് കിട്ടി. ഓക്കെ, ഇനി ഇതും കിട്ടണം. ഇത് എത്രയാണ് വന്നിട്ടുള്ളത്? ഇത് 4 ആണ്, ഇത് 2 ആണ്. ഇത് തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലെ? 4 × 2 = 8. ഇതൊക്കെ കൂടി എഴുതാൻ മതിയല്ലോ. എത്ര കിട്ടും? 8 + 48 + 8, 8 × 8 = 16, 16 × 48 എന്ന് പറയുമ്പോ 64 അല്ലേ? 64 ഉത്തരം വരും. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് ഏരിയ കാണാൻ പറ്റും. ഇങ്ങനെ തന്നെ ഇതും സ്പ്ലിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ
ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് ഇതും കട്ട് ചെയ്ത് ഇപ്പുറത്തും ഇപ്പുറത്തും ഒരു റെക്ടാംഗിൾ കിട്ടി ഈ റെക്ടാംഗിളും. അങ്ങനെ മൂന്ന് റെക്ടാംഗിൾ ആക്കിയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാട്ടോ. എങ്ങനെ വേണമെങ്കിൽ ഇനി അതെല്ലാം ഇതൊക്കെ കൂടിയിട്ട് എല്ലാ ചെറിയ റെക്ടാംഗിളുകളും കൂടി കിട്ടാൻ പറ്റുമെങ്കിൽ അതിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും കിട്ടുമെങ്കിൽ ആ ചെറിയ റെക്ടാംഗിളുകളുടെ ഓരോന്നിനെയും സെപ്പറേറ്റ് കണ്ട് ഒക്കെ കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി ടെക്സ്റ്റിലെ ഒരു ബോക്സിൽ പറയുന്ന കാര്യമാണ് കാര്യാണ് നമുക്ക് ഇവിടെ ഒരു സമചതുരം നമ്മൾ കൺസിഡർ ചെയ്യണം. അതിന്റെ ഒരു വശം നമ്മൾ 10 മീറ്റർ ആയിട്ട് എടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ എല്ലാ വശങ്ങളും 10 മീറ്റർ സമചതുരാണല്ലോ. എല്ലാ വശങ്ങളും 10 മീറ്റർ ആയിരിക്കും. ഇത് 10 ആയിരിക്കും, ഇത് 10 ആയിരിക്കും, ഇത് 10 ആയിരിക്കും, ഇത് 10 ആയിരിക്കും. അപ്പൊ ഇതിന്റെ പരപ്പളവ് നമുക്ക് കാണാലോ. പരപ്പളവ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് നീളം ഇൻറ്റു വീതി, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം എ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പഠിച്ചത്. വശത്തിന്റെ സ്ക്വയർ 10 സ്ക്വയർ ഈക്വൽ ടു എത്രയാണ്? 10 സ്ക്വയർ എന്ന് പറയുമ്പോൾ 100 മീറ്റർ സ്ക്വയർ. മീറ്റർ സ്ക്വയർ അല്ലേ വരിക. ഇങ്ങനെ ചെയ്യുന്നത് 10 സ്ക്വയർ അല്ലെങ്കിൽ 10 മീറ്റർ ഇൻറ്റു 10 മീറ്റർ ആണ് നമ്മളിവിടെ ചെയ്യുന്നത് അല്ലേ. നീളം ഇൻറ്റു വീതി അല്ലെങ്കിൽ എ സ്ക്വയർ എന്നൊക്കെ പറയുമ്പോൾ 10 സ്ക്വയർ എന്ന് പറയുമ്പോൾ 10 ഇൻറ്റു 10 ആണ് നമ്മൾ ചെയ്യുന്നത്. മീറ്ററിലാണ് തന്നിട്ടുള്ളത്, അപ്പൊ മീറ്റർ ആണ് ചെയ്യുന്നത്. അപ്പൊ 10 ഇൻറ്റു 10 എന്ന് പറഞ്ഞാൽ 100 ആണ്. മീറ്റർ ഇൻറ്റു മീറ്റർ എന്ന് പറയുമ്പോൾ മീറ്റർ സ്ക്വയർ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ യൂണിറ്റ് വരുന്നത്. അപ്പൊ 100 മീറ്റർ സ്ക്വയർ ആണ് ഇതിന്റെ പരപ്പളവ്, ഉള്ളിലുള്ള ഏരിയ എന്ന് പറയുന്നത്. അപ്പോ ഈ 100 മീറ്റർ സ്ക്വയറിന് നമ്മൾ മറ്റൊരു പേര് പറയും, 1 R, 1 R അല്ലെങ്കിൽ ആർ, ഇങ്ങനെ A R E R, 1 R. അതായത് 1 R എന്ന് പറയുന്നതാണ് എന്താണ്, 100 മീറ്റർ സ്ക്വയർ. 100 മീറ്റർ സ്ക്വയറുകൾ ചേർന്നാൽ നമുക്ക് 1 R. അപ്പൊ ഇതിന്റെ ഏരിയ, ഇതിന്റെ പരപ്പളവ് എത്ര ആർ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും 1 R ആണ്, 1 R ഇതിന്റെ പരപ്പളവ്. ഇപ്പൊ നമ്മൾ കണ്ടെത്തിയത് 100 മീറ്റർ സ്ക്വയറിനെ നമുക്ക് മറ്റൊരു രീതിയിൽ 1 R വേണമെങ്കിലും പറയാം. അപ്പൊ അത് മനസ്സിലായി. ഇനി ചോദിക്കുകയാണ്, 100 R ചേർന്നാൽ അതിനെ വേറൊരു പേര് വിളിക്കും, അതെന്താണ്? 100 R ചേർന്നാൽ, 100 R ചേർന്നാൽ അതിനെ വിളിക്കുന്ന പേരാണ് 1 ഹെക്ടർ. ഓക്കെ, 1 ഹെക്ടർ, 1 ഹെക്ടർ എന്ന് പറയും. ഇതാണ് 100 R ചേർന്നാൽ അതിനെ വിളിക്കുന്ന പേര്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെ മനസ്സിലായി? 1 ഹെക്ടർ എന്ന് പറഞ്ഞാല് 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 100 R. ഇനി 100 R എന്ന് പറഞ്ഞാല് സോറി 1 R എന്ന് പറഞ്ഞാല് എന്താണെന്ന് മനസ്സിലായി? 1 R എന്ന് പറഞ്ഞാല് 100 മീറ്റർ സ്ക്വയർ ആണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ സ്ക്വയർ ആണ് എന്ന് ചോദിക്കാന്ന് വിചാരിക്കാം. 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 100 R, അതിലെ 1 R എന്ന് പറഞ്ഞാൽ 100 മീറ്റർ സ്ക്വയർ ആണ്. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്, 1 R എന്ന് പറഞ്ഞാൽ 100 മീറ്റർ സ്ക്വയർ ആണ്. ഇനി 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 100 R ചേർന്നാലാണ് നമ്മൾ 1 ഹെക്ടർ എന്ന് പറയാം. ഇനി നമ്മളോട് ചോദിക്കുന്നു, 1 ഹെക്ടർ എന്ന് പറഞ്ഞാല് എത്ര മീറ്റർ സ്ക്വയർ ആണെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോ അതെങ്ങനെ ചെയ്യും? 1 ഹെക്ടർ എന്ന് പറഞ്ഞാല് എത്ര മീറ്റർ സ്ക്വയർ ആണ്, എത്ര മീറ്റർ സ്ക്വയർ ചേർന്നാലാണ് 1 ഹെക്ടർ എന്ന് പറയുന്നത്. അപ്പൊ നോക്കി, 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 100 R ആണെന്ന് നമുക്കറിയാം. ഓക്കെ, അതിൽ 1 R എന്ന് പറഞ്ഞാല് എന്താണ്, 100 മീറ്റർ സ്ക്വയർ ആണ്. 1 R എന്ന് പറഞ്ഞാല് 100 മീറ്റർ സ്ക്വയർ ആണ്. അങ്ങനെയെങ്കിൽ ഇതെന്ന് തന്നെ പറയാം, 1 R എന്ന് പറഞ്ഞാൽ 100 മീറ്റർ സ്ക്വയർ ആണ്. അങ്ങനെയെങ്കിൽ 100 R എന്ന് ചേർന്നാലാണ് 1 ഹെക്ടർ. അപ്പൊ 100 R എന്ന് പറഞ്ഞാൽ എന്താണ്, 100 R. ഇതിനെ 100 കൊണ്ട് ഗുണിക്കുകയാണ്. ഇതിനെ 100 കൊണ്ട് ഗുണിക്കുമ്പോ ഇപ്പുറത്തെ സൈഡ് എന്തായിരിക്കും? 100 കൊണ്ട് ഗുണിക്കണം. 100 × 100 അതായത് 10,000 മീറ്റർ നമുക്ക് കിട്ടി. ശരിയല്ല, 100 R എന്ന് പറഞ്ഞാല് 10,000 മീറ്റർ സ്ക്വയർ ആണെന്ന് കിട്ടി. ഇതല്ലേ ചോദിച്ചത്, എന്താ ചെയ്തത്, എന്താ പറഞ്ഞത്? 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ 100 R ആണ്, 1 R എന്ന് പറഞ്ഞാൽ 100 മീറ്റർ സ്ക്വയർ ആണ്. നമ്മളോട് ചോദിച്ചത് 1 ഹെക്ടറിൽ എത്ര മീറ്റർ സ്ക്വയർ ഉണ്ട്, എത്ര ചതുരശ്ര മീറ്റർ ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? 1 R എന്ന് പറഞ്ഞാൽ 100 മീറ്റർ സ്ക്വയർ ആണ്. അപ്പൊ 100 R എന്ന് പറഞ്ഞാല് 100 × 100 മീറ്റർ സ്ക്വയർ ആണ്. 100 R നമ്മൾ മറ്റൊരു പേര് പറയും 1 ഹെക്ടർ. ഈ 100 R എന്ന് പറഞ്ഞാൽ എന്താണ്, ശരിക്ക് 1 ഹെക്ടർ ആണ് അല്ലേ. 100 R എന്ന് പറഞ്ഞാൽ 1 ഹെക്ടർ ആണെന്ന് നമുക്കറിയാം. അപ്പോ നമുക്ക് കിട്ടി 1 ഹെക്ടർ എന്ന് പറഞ്ഞാൽ അത് 10,000 മീറ്റർ സ്ക്വയർ ആണെന്ന് കിട്ടി. ഇങ്ങനെ ചെയ്യാം. അപ്പൊ ഇതന്നെ നമുക്ക് വേറെ രീതിയിൽ എങ്ങനെ കണ്ടെത്താം, ഇത് മനസ്സിലാവുന്നില്ലെങ്കിൽ വേറെ രീതിയിൽ കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് എന്താ കിട്ടിയത്, 100 മീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാലാണ് 1 R. ഓക്കെ, ഇനി 100 R എന്ന് പറഞ്ഞാലാണ് 1 ഹെക്ടർ. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും പഠിച്ചു വെക്കാം.
सब्सक्राइब ऑल मूवी सेलेक्ट अब चैप्टर नेक्स्ट वीडियो का।